നല്ല വൈബിലിരുന്ന് കുടിക്കാനായിട്ട് ചായയും മറ്റു ഡ്രിങ്ക്സും 40-ലധികം തലശ്ശേരി പലഹാരങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ടീ സ്റ്റോറീസ് റിനോവേഷൻ കഴിഞ്ഞ് ഓപ്പൺ ആയേക്കാണ്. ഫാമിലിക്കൊക്കെ വന്നിരിക്കാവുന്ന രീതിയിൽ സീറ്റിംഗ് കപ്പാസിറ്റി മുന്നത്തേക്കാളും കൂട്ടിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പടിഞ്ഞാറങ്ങാടിക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. അതേപോലെ ഇവിടുത്തെ കടികൾക്കും വേറെ തന്നെ ഫാൻ ബേസ് ആണ്. സൽക്കാരപ്പെട്ടി, ചിക്കൻ റോള്, ചട്ടിപ്പത്രി, ബ്രെഡ് പോക്കറ്റ് അടക്കം പല സ്നാക്സും നമ്മൾ ട്രൈ ചെയ്തിരുന്നു. ടേസ്റ്റ് വൈസ് എല്ലാം അടിപൊളിയായിരുന്നു. നോർമൽ ആയിട്ടുള്ള ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ് കൂടാതെ ഇവരുടെ സ്പെഷ്യൽ ചായകളുണ്ട്. ബദാം മിൽക്കൊക്കെ വേറെ ലെവലായിരുന്നു. ഇനി തണുപ്പ് വേണ്ടവർക്ക് പലതരം ഷേക്സും മൊജിത്തോ എല്ലാം ഉണ്ട്. അതിന്റെ ഒപ്പം കുടിച്ച കോൾഡ് കോഫിയും ഐസ് റെഡിയും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഡ്രൈ ഫ്രൂട്ട് മാൽബി ഒക്കെ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ടീ സ്റ്റോറീസിന്റെ ലൊക്കേഷൻ വരുന്നത് പടിഞ്ഞാറങ്ങാടി തൃത്താല റോഡിലുള്ള അൽമിയ ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ്. ഇനി നിങ്ങളുടെ എന്തെങ്കിലും ഫംഗ്ഷൻസിനോ ഇഫ്താറിനോ മറ്റോ ടീ സ്റ്റോറീസിന്റെ സ്പെഷ്യൽ പൊരിക്കടികൾ ബൾക്ക് ആയിട്ട് ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.